Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna Krishna Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Rama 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 Hare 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 Krishna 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 Hare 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 Krishna Hare Krishna Rama Krishna Hare Hare Rama Hare Rama Rama Hare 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 Rama Rama Hare Krishna. Hare Krishna Mataji, pranam. Thank you Mataji. Hare Krishna, Pranam Mataji. Hare Krishna. Mataji, Krishna Pranama Mataji. Pranamam. Krishna Pranam Mataji Hare Krishna. Pranama Mataji. Bhagavate Hare Krishna Vasudevaya. Mataji, Pranam. Dev Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandhasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimate Bhaktivedanta Swaminidhi Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshadarine. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Nigamagalpadarorgalidam phalam Shukamukhamrtadrava samyutam Pibada Bhagavatam Rasamalayam Muhuraho Rasiga Bhuvi Bhavugaha. Narayanam Namaskrutyam Naram Chaiva Narottamam Devim Saraswatim Vyasam Dado Jayamudirayet Nashtaprayeshu Bhadreshu Nityam Bhagavata Sevaya Bhagavate Uttama Sloge Bhaktir Bhavati Naishtagi Krishnaya Vasudevaya Devaki Nandanaya Cha Nandagopakumaraya Govindaya Namo Namah. Hare Krishna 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 Hare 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 Rama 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 Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പ്രണാമം. കൃഷ്ണ പ്രണാമം. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മള് രണ്ടാമത്തെ സ്കന്ധം രണ്ടാമത്തെ അധ്യായം അന്തരംഗസ്ഥനായ ഭഗവാൻ ആ അധ്യായത്തിലെ 30 ശ്ലോകം വരെ നമ്മൾ കണ്ടു. ഇവിടെ നമ്മൾ മെയിൻ ആയിട്ട് എന്താ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു യോഗി എങ്ങനെയാണ് ഭഗവാനെ പ്രാപിക്കുന്നത്, അതായത് വൈകുണ്ഠ ലോകത്തിലേക്ക് പോകുന്ന പരമാത്മാവായിട്ടുള്ള ആ ഭഗവാനെ പ്രാപിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് നമ്മൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ അതില് 30ാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭൗതികമായിട്ടുള്ള എല്ലാ ആവരണങ്ങളും നമ്മൾ ഓരോ തലത്തിൽ കൂടെ പോയിട്ട് ലാസ്റ്റ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ അവിടെ എന്താ പറഞ്ഞ ഭൗതികമായിട്ടുള്ള എല്ലാ ആവരണങ്ങളെയും എല്ലാത്തിനെയും അതിജീവിച്ച ശേഷം ആ ആത്മീയ അവസ്ഥയിൽ ശുദ്ധമായ ആത്മീയ അവസ്ഥയിൽ എത്തിച്ചേരുന്നതായിട്ടാണ് നമ്മൾ ഈ ശ്ലോകത്തില് പറയുന്നത്. ശുദ്ധമായിട്ടുള്ള ആത്മസാക്ഷാത്കാര പദവിയില് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് നമ്മൾ 30ാമത്തെ ശ്ലോകത്തില് നമ്മൾ കണ്ടത്. അതിലെന്തൊക്കെയാ പറഞ്ഞ കുറെ കാര്യങ്ങൾ പറഞ്ഞു അല്ലെ. അപ്പൊ അങ്ങനെ വരുമ്പോ അശുദ്ധമായ അവസ്ഥയിൽ എത്തിച്ചേരുമ്പോ സ്ഥൂല ശരീരമായിട്ട് ബന്ധം വരുന്നില്ല, സൂക്ഷ്മ ശരീരമായിട്ട് ബന്ധം വരുന്നില്ല, അഹങ്കാരം ഭൗതികമായ അഹങ്കാരങ്ങൾ കൊണ്ട് ബന്ധം വരുന്നില്ല, ഭൗതികമായ ഗുണങ്ങൾക്കെല്ലാം അതീതനായിരിക്കും. പിന്നെന്താണ് ആ മനസ്സിലാക്കാൻ സാധിക്കാണ്, ശരിയായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കാണ് ഞാൻ ആരാണെന്ന്. ശരീരമല്ല ആത്മാവാണ്, മാത്രമല്ല ആരാണ് ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ള യഥാർത്ഥ്യം കൂടി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഈ അവസ്ഥയുടെ പ്രത്യേകത എന്താണ്? ഞാൻ ഭഗവാന്റെ നിത്യദാസനാണ് എന്നുള്ളത് യഥാർത്ഥമായിട്ടുള്ള തിരിച്ചറിവ് കിട്ടുന്നതാണ് ഇത് ഈ ഒരു തലത്തിൽ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാതും നമ്മൾ പറഞ്ഞില്ലേ, ആദ്യം തന്നെ എന്തൊക്കെ പറഞ്ഞ കുറെ കവറിങ്ങൾ കടന്നതായിട്ട് പറഞ്ഞു. ഭൂമി കടന്നു, ജലം കടന്നു, അഗ്നി കടന്നു, വായു കടന്നു, ആകാശം കടന്നു, അഹങ്കാരം കടന്നു, അത് കഴിഞ്ഞിട്ട് മഹത്വത്വം കടന്നു. ഇതെല്ലാം കടന്നിട്ടാണ് ഇപ്പോ എവിടേക്ക് എത്തുന്നത്? ഈ ലാസ്റ്റ് തലത്തിലേക്ക് എത്തുന്നത്. അപ്പൊ അവിടെ എത്തുമ്പോഴേക്കും എന്ത് മനസ്സിലായി? അവിടെ എത്തിയപ്പോ ഭഗവാന്റെ നിത്യദാസനാണ് ഞാൻ. എൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസത്വം അതാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവിടെ ഭഗവാനിൽ ലയിക്കുകയല്ല ചെയ്യുന്നത്. എന്താ ചെയ്യുന്നത്? തൻ്റെ യഥാർത്ഥ സ്വരൂപത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. നമ്മള് ഭക്തിയുടെ തലങ്ങൾ പറയുന്നുണ്ട് അല്ലെ. ശ്രദ്ധ, സാധുസംഘ, ഭജനക്രിയ, അനർത്ഥ നിവർത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവം, പ്രേമം. ആ ഭാവ സ്റ്റേജിൽ എത്തുമ്പോൾ നമുക്കറിയാൻ സാധിക്കും
സാധിക്കും എന്ന് പറഞ്ഞു. നമ്മൾ ഏത് ഭാവത്തിലാണ് ഭഗവാനെ ആരാധിക്കുന്നത് അല്ലെങ്കിൽ സേവിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ഇതാണ് പറയണത്, യഥാർത്ഥ സ്വരൂപത്തിൽ എത്തുമ്പോൾ യഥാർത്ഥ സ്വരൂപത്തിൽ ഭഗവാനെ സേവിക്കാനായിട്ട് സാധിക്കും. ആത്മീയ ലോകത്ത് എത്തുമ്പോൾ ഭഗവാനെ യഥാർത്ഥ സ്വരൂപത്തിൽ ഭഗവാനിൽ ലയിക്കുകയല്ല ചെയ്യണത്, ഭഗവാനിലെ യഥാർത്ഥ സ്വരൂപത്തിൽ അവിടെ ഭഗവാനെ സേവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഭഗവാന്റെ നിത്യദാസനാണെന്ന് മാത്രമല്ല ഏത് ഭാവത്തിലാണ് ഭഗവാനെ സേവിക്കുക എന്നുള്ളതും കൂടി അവിടെ പറയണം. പക്ഷെ ഇത് പറയുന്നുണ്ട് വേറൊരു കാര്യമാണ്, ആ ശ്ലോകത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്, ഭക്തിയുമായിട്ട് അതെങ്ങനെയാ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് പറയുന്നുണ്ട്. അതായത് യോഗി കുറെ കഠിനമായിട്ടുള്ള പരിശ്രമങ്ങളിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ ഓരോരോ ആവരണങ്ങൾ മറികടക്കാനായിട്ട് ആ യോഗിക്ക് സാധിക്കുന്നത്, അതിനൊക്കെ അതിജീവിക്കാനായിട്ട് കടക്കുന്നത്. പക്ഷെ ഭക്തി മാർഗത്തിൽ ഒരു ഭക്തൻ ഇതിനേക്കാളും എളുപ്പത്തിൽ പറഞ്ഞു. എന്തൊക്കെ പറഞ്ഞത്, ഹരിനാമം ജപിക്കുക, കേൾക്കുക, ഭഗവാന്റെ ലീലകൾ കേൾക്കുക, പിന്നെ ഭക്തന്മാരുടെ സംഘം ഉണ്ടാക്കുക, പിന്നെന്താണ് ഭഗവാനെ സേവിക്കുക, അതുപോലെ എന്താണ് ഭക്തന്മാരുടെ സംഘം, ഭാഗവത ശ്രവണം, പിന്നെ നാമജപം, സത്സംഗം, ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് എന്ത് സാധിക്കും, ആ ഹൃദയം ശുദ്ധമാകുകയും ഭഗവാനെ സേവിക്കാനുള്ള അവസരം കിട്ടുന്നുള്ളത് നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ പറഞ്ഞു ഇതിനൊക്കെ പ്രോബ്ലം ഉണ്ടാക്കുന്നത് എന്താണ്, അപരാധങ്ങളാണെന്ന് പറഞ്ഞു അല്ലെ. അപരാധം ഭക്തനോട് ചെയ്യുന്ന അപരാധവും, അതേപോലെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞു, കുറച്ച് കളകളെ കുറിച്ചും പറഞ്ഞു. ഇവിടെ നമ്മൾ ഇതിനൊക്കെ വീഴ്ച വരാനായിട്ടുള്ളതിന് ഓർമ്മയുണ്ട് എന്തൊക്കെയാണെന്ന്. അപ്പൊ അതിൽ പറഞ്ഞ ഒന്ന് അപരാധത്തെ പറഞ്ഞത് എന്താ പറയുക, അതിമനോഹരമായ പൂന്തോട്ടത്തിൽ പ്രവേശിച്ച് എല്ലാം നശിപ്പിക്കുന്ന ഉന്മത്തനായിട്ടുള്ള ഗജത്തിനോടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ എത്രത്തോളം ഉയർന്നാലും അത്തരത്തിലുള്ള അപരാധങ്ങൾ സംഭവിച്ച എന്താണ്, നേരെ നമ്മൾ താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, ചുറ്റും വേലി കെട്ടി ഒരു പടർച്ചെടിയെ സംരക്ഷിക്കുന്നത് പോലെ അപരാധങ്ങൾക്കെതിരായിട്ട് സ്വയം സംരക്ഷിക്കാനായിട്ട് നമ്മൾ നിശ്ചയമായിട്ടും ശ്രമിക്കണം. പിന്നെ അതുപോലെ തന്നെ കളകള്, നമ്മൾ ഭക്തിയുടെ ലതയെ കുറിച്ച് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. ഭക്തിലത വളരുന്നതിനൊപ്പം തന്നെ അതിന് വെള്ളം കൊടുക്കുന്നത് എന്തിലൂടെയാണ്, ഓർമ്മയുണ്ടോ? ഭക്തിലതയ്ക്ക് വെള്ളം കൊടുക്കുന്നത് എന്തിലാന്ന് പറഞ്ഞു നമ്മള്, നാമജപത്തിലൂടെ വെള്ളം കൊടുത്തുകൊണ്ട് അത് വളരുമ്പോ അതിന്റെ ഒപ്പം തന്നെ എന്തും വളരും എന്ന് പറഞ്ഞു, അല്ലാത്ത കളകളും വളരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, അല്ലാത്ത കളകളെ നമ്മൾ പിഴുതു കളയാനായിട്ട് ശ്രമിക്കണം. അല്ലാത്ത കളകൾ ഉദ്ദേശിക്കുന്നത് എന്തൊക്കെയാണെന്ന് പറഞ്ഞു. എന്തൊക്കെയാണ്, ഭൗതികമായ സുഖാസ്വാദനങ്ങള്, സാമ്പത്തിക പുരോഗതി, ഇന്ദ്രിയാസ്വാദനം, അതുപോലെ തന്നെ പിന്നെന്താ പറഞ്ഞ അനാവശ്യമായ പ്രവൃത്തികള്, ധർമ്മശാസ്ത്രങ്ങളുടെ ഭൗതിക നേട്ടങ്ങൾക്ക് അഭിലാഷം, പിന്നെ അതുപോലെ തന്നെ പ്രസിദ്ധി, ആരാധന, ഇതൊക്കെയാണ് എന്ത് അനാവശ്യമായ കളകൾ എന്ന് പറയുന്നത്. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കണം. തുടക്കത്തിലെ തന്നെ നമ്മൾ ഇതിനൊക്കെ ഇല്ലാതാക്കി ആ പടർച്ചെടിയെ നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ വളർച്ചയെ നമ്മൾ പോഷിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ലാസ്റ്റ് ഭാഗത്ത് പറഞ്ഞു ആ പരിപൂർണ സത്ത എന്ന ഭഗവത് സംസർഗത്താല് ജീവിതം ആസ്വദിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുള്ളത് പറഞ്ഞു. അപ്പൊ അത്രയാണ് നമ്മൾ ഇന്നലെ 30ാമത്തെ ശ്ലോകത്തിൽ കണ്ടത്. ചൈതന്യ മഹാപ്രഭു പറഞ്ഞ നാമജപമാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളതെന്നുള്ളത് നമ്മൾ അതിൽ പറയുന്നുണ്ട് അല്ലെ. അപ്പൊ ശ്ലോകം 31, ഓം നമോ ഭഗവതേ വാസുദേവായ തേനാത്മനാത്മാനമുപൈതി ശാന്തം ആനന്ദമാനന്ദമയോ വസാനേ ഏതാം ഗതിം ഭഗവതീം ഗതോയ സ വൈ പുനർനേഹ വിസജ്ജതേംഗ. തേനാത്മനാത്മാനമുപൈതി ശാന്തം ആനന്ദമാനന്ദമയോ വസാനേ ഏതാം ഗതിം ഭഗവതീം ഗതോയ സ വൈ പുനർനേഹ വിസജ്ജതേംഗ. ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ തേനാത്മനാത്മാനമുപൈതി ശാന്തം ആനന്ദമാനന്ദമയോ വസാനം ഭഗവതിം ഗതോയ സ വൈ പുനർനേഹ വിസജ്ജതേംഗ. ആത്മനമുപൈതി ശാന്തം ആനന്ദമാനന്ദമയോ വസാനം ഗതിം ഭഗവതിം ഗതോയ സ വൈ പുനർനേഹ വിസജ്ജതേംഗ. ആത്മനാത്മാനമുപൈതി ശാന്തം ആനന്ദമാനന്ദമയോ വസാനം.
ഹരേ കൃഷ്ണ. തേ ആ പരിശുദ്ധമായ ആത്മന ആത്മാവിനാൽ, ആത്മാനം പരമാത്മാവ്, ഉപൈതി പ്രാപിക്കുന്നു, ശാന്തം വിശ്രമിക്കുക, ആനന്ദം സംതൃപ്തി, മയ സ്വാഭാവികമായി അപ്രകാരം ഭവിക്കുകയാൽ, അവസാനെ എല്ലാ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തനായി തീരുകയാൽ, ഏതാം അവണ്ണം, ഗതിം പ്രാപ്യസ്ഥാനം, ഭാഗവതീം ഭക്തിപരമായ ധർമ്മനിഷ്ഠം, ഗത പ്രാപ്തമാക്കപ്പെടുന്നു, യ വ്യക്തി, സ അദ്ദേഹം, വൈ നിശ്ചയമായും, പുന വീണ്ടും, ന ഒരിക്കലുമില്ല, ഇഹ ഈ ഭൗതിക ലോകത്തിൽ, വിഷച്ചതേ ആകർഷിതനായി തീരുന്നു, അംഗ അല്ലയോ പരീക്ഷിത് മഹാരാജാവേ. വിവർത്തനം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. വിവർത്തനം. പരിശുദ്ധമാക്കപ്പെട്ട ആത്മാവിന് മാത്രമേ അവന്റെ വ്യവസ്ഥാപിത അവസ്ഥയിൽ പരിപൂർണമായ പരമാനന്ദത്തിലും സംതൃപ്തിയിലും പരമദിവ്യോത്തമ പുരുഷന്റെ സംസർഗ പരിപൂർണത പ്രാപ്തമാക്കാൻ കഴിയുകയുള്ളൂ. അത്തരം ഭക്തിയുടെ പരിപൂർണതയെ നവീകരിക്കാൻ കഴിയുന്ന ആരും വീണ്ടും ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ ആകർഷിതരാകുന്നില്ല, ഒരിക്കലും ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരികയുമില്ല. അപ്പോൾ ഇവിടെ പറയുന്നു, പരിശുദ്ധമാക്കപ്പെട്ട ആത്മാവിന് മാത്രമേ എന്ത് സാധിക്കുള്ളൂ, അവന്റെ വ്യവസ്ഥാപിതമായിട്ടുള്ള അവസ്ഥയില്, യഥാർത്ഥ അവസ്ഥയില് പരിപൂർണമായ പരമാനന്ദത്തിലും സംതൃപ്തിയിലും പരമദിവ്യോത്തമ പുരുഷന്റെ സംസർഗ പരിപൂർണത പ്രാപ്തമാക്കാൻ കഴിയുള്ളൂ. അപ്പൊ ഭഗവാനുമായിട്ടുള്ള സംസർഗം ആ പരിപൂർണമായിട്ട് അത് പ്രാപ്തമാക്കാൻ കഴിയുന്നത് ആർക്കാണ്? ഒരു വ്യക്തി. എങ്ങനെയുള്ള വ്യക്തിയാണ്? പരിശുദ്ധമാക്കപ്പെട്ട ആത്മാവിന് മാത്രം. അത് ആ വ്യക്തിക്ക്, ആത്മാവിന് തന്റെ വ്യവസ്ഥാപിതമായ അവസ്ഥയില് പരിപൂർണമായ ആനന്ദത്തിലും സംതൃപ്തിയിലും, പരിപൂർണ ആനന്ദം കൊണ്ടും സംതൃപ്തിയും കൊണ്ടും മാത്രമാണ് ആ പരമപുരുഷന്റെ സംസർഗത്തിന്റെ പരിപൂർണത പ്രാപ്തമാക്കാനായിട്ട് സാധിക്കുന്നത്. അത്തരം ഭക്തിയുടെ പരിപൂർണതയെ നവീകരിക്കാൻ കഴിയുന്ന ആരും, അപ്പൊ അത്തരത്തില് ഭഗവാന്റെ ആ സംസർഗം പരിപൂർണത നേടാൻ സാധിച്ച ഒരു വ്യക്തിയും പിന്നെ എന്താഗ്രഹിക്കില്ല? വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ആകർഷിതരാകുന്നില്ല. അപ്പൊ ഒരിക്കലും അവർ വീണ്ടും ഇവിടേക്ക് വരാനായിട്ട് അവര് ആകർഷിതരാകുന്നില്ല, ഈ ഭൗതിക ലോകത്തിൽ തിരിച്ചു വരികയില്ല. അപ്പൊ ഒരിക്കലും പിന്നെ അവർ എവിടേക്ക് വരില്ല? ഈ ഭൗതിക ലോകത്തില് തിരിച്ചു വരില്ല. കാരണം ഭഗവാന്റെ സംസർഗം അതിലുള്ള ആനന്ദം അനുഭവിച്ച ഒരാളും വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് ഒരു വരവ് ഉണ്ടാകില്ല എന്നുള്ളതോടെ പറയാണ്. ഭാവാർത്ഥം. ശ്രീല പ്രഭുപാദിക്ക് ജയ്. ഈ ശ്ലോകത്തിലെ ഗതിയും ഭാഗവതീം എന്ന് പറഞ്ഞാല്, ഗതിയും എന്ന് പറഞ്ഞ പ്രാപ്യസ്ഥാനം, ഭാഗവതീം ഭക്തിപരമായ എന്ന വർണ്ണന നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അവ്യക്തിഗതവാദിയായ ബ്രഹ്മവാദി കാക്ഷിക്കുന്നത് പോലെ പരമദിവ്യോത്തമ പുരുഷൻ പരബ്രഹ്മത്തിന്റെ കിരണങ്ങളിൽ വിലയിക്കുന്നത് ഭാഗവതീം പരിപൂർണതയല്ല. ഭഗവാന്റെ നിരാകാര പ്രഭയിൽ വിലയിക്കുന്നത് ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. എന്നാൽ ആത്മീയാകാശത്തിലെ ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകത്തിൽ പരമപുരുഷനായ ഭഗവാനുമായുള്ള വ്യക്തിഗത സമ്പർക്കമാണ് ഭക്തൻ സർവദാ കാക്ഷിക്കുന്നത്. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളാൽ പരിപൂരിതമായ സമഗ്ര ആത്മീയാകാശത്തിലെയും ഭൗതിക ആകാശങ്ങളുടെ എണ്ണം അത്യന്തം തുച്ഛമാണ്. ഭക്തന്റെ അതായത് ഭാഗവതന്റെ പ്രാപ്യസ്ഥാനം ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകമാണ്. അവയിൽ ഓരോന്നിലും പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ അസംഖ്യം വ്യക്തിഗത വിസ്തരണങ്ങൾക്കൊപ്പം അസംഖ്യം ശുദ്ധഭക്ത സഹചരന്മാരുടെ സംസർഗത്തിൽ സ്വയം ആനന്ദിക്കുന്നു. ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കൾ ഭക്തിയുടെ സേവനത്താൽ സ്വതന്ത്രാവസ്ഥ പ്രാപ്തമാക്കിയതിനു ശേഷം ഈ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. എന്നാൽ നിത്യമുക്താത്മാക്കളുടെ എണ്ണം ഭൗതിക ലോകത്തിലെ ബദ്ധാത്മാക്കളുടെ എണ്ണത്തെക്കാൾ എത്രയോ മടങ്ങ് അധികമാണ്. മാത്രമല്ല വൈകുണ്ഠ ലോകങ്ങളിലെ നിത്യമുക്താത്മാക്കൾ ഈ ദുരിതപൂർണമായ ഭൗതിക ലോകം സന്ദർശിക്കുവാൻ ഒരിക്കലും ഉത്സുകരല്ല. അപ്പൊ ഇവിടെ പറയുന്നു, ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? ഗതിയും ഭാഗവതിയും എന്ന വർണ്ണന നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടാണ് പറയുന്നത്. കാരണം അവ്യക്തിഗതവാദിയായിട്ടുള്ള ബ്രഹ്മവാദി കാക്ഷിക്കുന്നത് പോലെ ഭഗവാന്റെ ആ പരമപുരുഷന്റെ പരബ്രഹ്മത്തിന്റെ കിരണങ്ങളിൽ വിലയിക്കുന്നത് ഭാഗവതിയും പരിപൂർണതയല്ല. ഇവിടെ എന്താണ് പറയുന്നത്? ഭക്തിപരമായ രീതിയിൽ ധർമ്മപരമായിട്ട് 3 ഭാവത്തിൽ നമുക്ക് ഭഗവാന്റെ ആ പരമസത്യത്തെ 3 ഭാവത്തിൽ നമുക്ക് പ്രാപിക്കാം, സാക്ഷാത്കാരം നേടാൻ സാധിക്കും. 3 തരത്തിൽ, ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും. ആ ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത് എങ്ങനെയല്ല? പരിപൂർണതയുള്ളതല്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം സത്ത് ചിത്താനന്ദത്തില് സത്ത് മാത്രമേ നമുക്ക് എന്തിലൂടെ സാക്ഷാത്കരിക്കാൻ സാധിക്കുള്ളൂ? ബ്രഹ്മത്തിലൂടെ സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. ഭഗവാന്റെ നിരാകാര പ്രഭയിൽ വിലയിക്കുന്നത്
ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുകയില്ല. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്താ അംഗീകരിക്കുന്നില്ല? ഭഗവാന്റെ നിരാകാര പ്രഭയിലെ വിലയിക്കുന്നത്. കാരണം ഭഗവാൻ ഒരു വ്യക്തിയാണ്, ഭഗവാൻ ഒരു രൂപമുണ്ട്. അപ്പൊ ഭഗവാൻ ഒരു രൂപമില്ല എന്ന് പറഞ്ഞ ഭഗവാൻ അതിനെ അംഗീകരിക്കുന്നില്ല എന്നിവിടെ പറയാണ്. എന്നാൽ ആത്മീയാകാശത്തിലെ ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകത്തിൽ പരമപുരുഷനായ ഭഗവാനുമായുള്ള വ്യക്തിഗത സമ്പർക്കമാണ് ഭക്തൻ സർവ്വതാ കാക്ഷിക്കുന്നത്. അപ്പൊ ഭക്തൻ ഏതാണ് ആഗ്രഹിക്കുന്നത്? സർവ്വതാ ആത്മീയാകാശത്തിലെ പരവ്യോമത്തിലെ വൈകുണ്ഠ ലോകത്തിലെ പരമപുരുഷനുമായിട്ടുള്ള ഭഗവാന്റെ സമ്പർക്കം, വ്യക്തിഗത സമ്പർക്കമാണ് ഭക്തൻ ആഗ്രഹിക്കുന്നത്. അസംഖ്യം വൈകുണ്ഠ ലോകങ്ങളാൽ പരിപൂരിതമായ സമഗ്ര ആത്മീയ ആകാശത്തിലെയും ഭൗതിക ആകാശങ്ങളുടെ എണ്ണം അത്യന്തം തുച്ഛമാണ്. അപ്പൊ ഭൗതിക ആകാശങ്ങളുടെ എണ്ണം പിന്നെ വൈകുണ്ഠ ലോകങ്ങളാൽ പരിപൂരിതമായ സമഗ്ര ആത്മീയ ആകാശത്തിലെ എണ്ണം എങ്ങനെയാണ്? അത്യന്തം തുച്ഛമാണ്. കാരണം വൈകുണ്ഠ ലോകങ്ങൾ എന്ന് പറയുമ്പോൾ കുറെ ഉണ്ട്, നമ്മൾ അറിയാലോ. 4 ഒരു ഭാഗം മാത്രമാണ് എന്ത്? ഭൗതിക ലോകമുള്ളത്, ബാക്കിയെല്ലാം ആത്മീയ ലോകമാണ്. ഭക്തന്റെ പ്രാപ്യസ്ഥാനം ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകമാണ്. അപ്പൊ ഏതെങ്കിലും ഒരു വൈകുണ്ഠ ലോകം, ഭഗവാന്റെ എല്ലാ അവതാരങ്ങളും നമുക്കറിയാം എവിടെയുണ്ട്? വൈകുണ്ഠ ലോകങ്ങളിൽ. ഓരോ ലോകങ്ങൾ എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഓരോ അവതാരങ്ങളാണ്, വിസ്തരണങ്ങളാണ് ഓരോ ലോകത്തിലുമുള്ളത്. അപ്പോ ഭക്തന്റെ പ്രാപ്യസ്ഥാനം എന്ന് പറഞ്ഞാൽ ഇതിലേതെങ്കിലും ഒരു വൈകുണ്ഠ ലോകമാണ്. അവയിൽ ഓരോന്നിലും പരമദിവ്യോത്തമ പുരുഷൻ അദ്ദേഹത്തിന്റെ അസംഖ്യം വ്യക്തിഗത വിസ്തരണങ്ങൾക്കൊപ്പം അസംഖ്യം ശുദ്ധ ഭക്ത സഹചരന്മാരുടെ സംസർഗത്തിൽ സ്വയം ആനന്ദിക്കുന്നു. അപ്പൊ അവിടെ എന്താണ്? ഭഗവാന്റെ വ്യക്തിഗത വിസ്തരണങ്ങൾക്കൊപ്പം, ഭഗവാന്റെ ആ വ്യക്തിഗതമായിട്ടുള്ള അസംഖ്യമായിട്ടുള്ള വ്യക്തിഗത വിസ്തരണങ്ങൾക്കൊപ്പം അസംഖ്യം ശുദ്ധ ഭക്ത സഹചരന്മാരുടെ സംസർഗത്താൽ. അപ്പോ ഇവിടെ ഈ ഭൗതിക ലോകത്തിലുള്ളത് ആരാണ്? ബദ്ധാത്മാക്കളാണ്. ഭൗതിക ലോകത്തിലുള്ളത്. അവര് മുക്തി നേടി മുക്താത്മാക്കളായി കഴിഞ്ഞാൽ അവരെവിടെയായിരിക്കും? വൈകുണ്ഠ ലോകത്തിലായിരിക്കും. അപ്പൊ അവിടെ കുറെ ശുദ്ധഭക്തന്മാർ എവിടെ ഉണ്ടാവും? വൈകുണ്ഠ ലോകങ്ങളിൽ ഉണ്ടാവും. ആ വൈകുണ്ഠ ലോകങ്ങളിലെ ഈ ശുദ്ധഭക്തന്മാരുടെ സംസർഗത്തില് ഭഗവാൻ സ്വയം ആനന്ദിക്കുകയാണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിലെ ഭക്താത്മാക്കൾ ഭക്തിയുടെ സേവനത്താൽ സ്വതന്ത്രാവസ്ഥ പ്രാപ്തമാക്കിയതിന് ശേഷം ഈ ലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ ഭക്താത്മാക്കള് എങ്ങനെയാണ് ഭക്തിയുടെ സേവനം ചെയ്ത് സ്വതന്ത്രരാകുമ്പോഴാണ് അവർക്ക് എവിടേക്ക് പോകാൻ സാധിക്കുന്നത്? ഈ വൈകുണ്ഠ ലോകത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് പോകാനായിട്ട് സാധിക്കുന്നത്, ഉയർത്തപ്പെടാണ് ചെയ്യുന്നത്. എന്നാൽ നിത്യമുക്താത്മാക്കളുടെ എണ്ണം ഭൗതിക ലോകത്തിലെ ഭക്താത്മാക്കളുടെ എണ്ണത്തേക്കാൾ എത്രയോ മടങ്ങ് അധികമാണ്. കാരണം അപ്പൊ ഈ ഭക്താത്മാക്കളാണ് കുറവ്, മുക്താത്മാക്കൾ കൂടുതലാണെന്നാ പറയണത്. ഭക്താത്മാക്കൾ എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക ലോകത്തിലുള്ളവർ, നമ്മളെ പോലുള്ളവരൊക്കെ ഭക്താത്മാക്കളാണ്. പക്ഷെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം തേടി നമ്മള് മുക്താത്മാക്കളായി കഴിഞ്ഞാൽ നമ്മൾ എവിടേക്ക് കടക്കും? മുക്താത്മാക്കളാവുമ്പോൾ നമ്മള് ആത്മീയ ലോകത്തിലേക്ക് കടക്കും. അവിടെ എണ്ണം കൂടുതലാണ് എന്നാണ് ഇവിടെ പറയുന്നത്. എത്രയോ മടങ്ങ് അധികമാണ് ബദ്ധാത്മാക്കളുടെക്കാൾ എണ്ണം അധികമാണ് ഇവിടെ മുക്താത്മാക്കളുടെ എണ്ണം എന്ന് പറയുന്നത്. മാത്രമല്ല വൈകുണ്ഠ ലോകങ്ങളിലെ നിത്യമുക്താത്മാക്കൾ ഈ ദുരിതപൂർണമായ ഭൗതിക ലോകം സന്ദർശിക്കുവാൻ ഒരിക്കലും ഉത്സുകരല്ല. അപ്പൊ ഈ മുക്താത്മാക്കളായി കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും പിന്നെന്താ ആഗ്രഹമില്ല? ഈ ഭൗതിക ലോകത്തിലേക്ക് വരാനായിട്ട് അവർക്കൊരിക്കലും താല്പര്യമില്ല. പരമപുരുഷനായ ഭഗവാന്റെ നിരാകാര ബ്രഹ്മജ്യോതി ദീപ്തിയിൽ വിലയിക്കാൻ അഭിലഷിക്കുന്നവരും എന്നാൽ ആത്മീയ ആവിഷ്കരണത്തിൽ അദ്ദേഹത്തിന്റെ വ്യക്തിഗത ഭാവത്തിന്റെ പ്രേമപൂർവമായ ഭക്തിയുടെ സേവനത്തിന്റെ സങ്കല്പനത്തെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്തവരുമായ നിർവ്യക്തിഗതവാദികളെ അരുവികളിലും ചെറുനദികളിലും ജനിക്കുകയും മഹാസമുദ്രങ്ങളിലേക്ക് നിർഗമിക്കുകയും ചെയ്യുന്ന പ്രത്യേക മത്സ്യവിഭാഗങ്ങളോട് താരതമ്യപ്പെടുത്താം. അവയ്ക്ക് സമുദ്രത്തിൽ അനന്തമായി വസിക്കുവാൻ കഴിയുകയില്ല. കാരണം ഇന്ദ്രിയ പൂരണത്തിനായുള്ള അവയുടെ വ്യഗ്രത അവയെ മുട്ടയിടാനും ഉൽപ്പാദിപ്പിക്കുവാനുമായി നദികളിലേക്കും ചെറിയ അരുവികളിലേക്കും മടക്കിക്കൊണ്ടുവരുന്നു. അതുപോലെ ഭൗതികവാദി പരിമിതമായ ഭൗതിക ലോകത്തിൽ സ്വയം ആനന്ദിക്കാനുള്ള ഉദ്യമങ്ങൾ വിഫലമായി തീരുമ്പോൾ കാരണസാഗരത്തിലോ നിരാകാര ബ്രഹ്മജ്യോതിസിലോ വിലയിക്കാൻ കാംക്ഷിച്ചേക്കാം. ഇവിടെ എന്താ പറഞ്ഞത്? പരമപുരുഷനായ ഭഗവാന്റെ നിരാകാര ബ്രഹ്മജ്യോതി ദീപ്തിയിൽ വിലയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവര്, അതേ പിന്നെ തന്നെ ആത്മീയ ആവിഷ്കരണത്തില് അദ്ദേഹത്തിന്റെ വ്യക്തിഗത ഭാവത്തിന്റെ പ്രേമപൂർവമായ ഭക്തി സേവനത്തിന്റെ സങ്കല്പത്തെ കുറിച്ച്, ഭഗവാന്റെ ആ വ്യക്തി ഭാവത്തിലുള്ള പ്രേമപൂർവമായ ഭക്തിയുടെ സേവനത്തിന്റെ സങ്കല്പനത്തെ കുറിച്ച് ധാരണയില്ലാത്തവരായിട്ടുള്ളവര്, നിർവ്യക്തിഗതവാദികള്, അവരെ എന്തിനോടാണ് ഇവിടെ ഉപമിക്കുന്നത്, സാമ്യപ്പെടുത്തുന്നത്? അരുവികളിലും ചെറുനദികളിലും ജനിച്ചിട്ട് മഹാസമുദ്രങ്ങളിലേക്ക്
നിർഗമിക്കപ്പെടുന്ന പ്രത്യേക മത്സ്യവർഗങ്ങളോടാണ് താരതമ്യപ്പെടുത്തുന്നത്. കാരണം സമുദ്രത്തിൽ അനന്തമായിട്ട് വസിക്കാൻ ആർക്ക് സാധിക്കില്ല? അത്തരത്തിലുള്ള മത്സ്യങ്ങൾക്ക് സാധിക്കില്ല. കാരണം ചെറു നദികളിലും അരുവികളിലും ജനിച്ചിട്ടുള്ളവർക്ക് സാധിക്കില്ല. അപ്പൊ അത്തരത്തില് അവയ്ക്ക് സമുദ്രത്തിൽ അനന്തമായിട്ട് വസിക്കാൻ കഴിയാത്തത് കൊണ്ട് അവരെന്ത് ചെയ്യാണ്? ഇന്ദ്രിയ പൂരണത്തിനായുള്ള അവരുടെ വ്യഗ്രത എന്ന് പറയുന്നത് മുട്ടയിടാനും ഉൽപ്പാദിപ്പിക്കാനുമായിട്ട് വീണ്ടും ആ നദികളിലേക്കും അരുവികളിലേക്കും മടക്കിക്കൊണ്ടുവരും അവരെ. അതേപോലെയാണ് ആര്? ഭൗതികവാദി. പരിമിതമായ ഭൗതിക ലോകത്തിലെ സ്വയം ആനന്ദിക്കാനുള്ള ഉദ്യമത്തിൽ വിഫലനായി തീരുമ്പോൾ, ഭൗതിക ലോകം എന്ന് പറയുന്നത് പരിമിതമായിട്ടുള്ളതാണ്. അപ്പൊ അവിടെ സ്വയം അവർ ആനന്ദം അനുഭവിക്കാനായിട്ട് അതിനോട് കൂടി ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ, അത്തരത്തിലുള്ള ഉദ്യമങ്ങളില് വിഫലനായി തീരുമ്പോ കാരണസാഗരത്തിലോ നിരാകാര ബ്രഹ്മജ്യോതിയിലോ വിലയിക്കാൻ കാക്ഷിച്ചേക്കാം. അപ്പൊ അത് വിഫലമാകുമ്പോ, അവരുടെ ശ്രമം വിഫലമാകുമ്പോൾ അവരെന്തിനാ ശ്രമിക്കുന്നത്? നിരാകാര ബ്രഹ്മജ്യോതിസില് വിലയിക്കാനായിട്ട് അവര് ആഗ്രഹിക്കാം. എങ്കിലും സംസർഗത്തെയോ ഇന്ദ്രിയ കർമ്മത്തെയോ അപേക്ഷിച്ച് മെച്ചമായ അഥവാ വരിഷ്ഠമായ ഒന്നിനെ പകരം വയ്ക്കാൻ കാരണസാഗരത്തിനോ അല്ലെങ്കിൽ നിരാകാര ബ്രഹ്മജ്യോതിസിനോ കഴിയില്ല. ശമിപ്പിക്കാൻ സാധ്യമല്ലാത്ത ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളിൽ ആസക്തനായി ജനന മരണങ്ങളുടെ ചക്രത്തിൽ ഒരിക്കൽ കൂടി സംസക്തനായി തീരാൻ നിയതമായ ഭൗതിക ലോകത്തിനുള്ളിൽ വ്യക്തിശൂന്യവാദി വീണ്ടും നിപതിക്കും. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ അതീന്ദ്രിയമാക്കി നിയുക്തമാക്കി ഭഗവത്ധാമത്തിൽ പ്രവേശിക്കുകയും അവിടെ പരമദിവ്യോത്തമ പുരുഷനും നിത്യമുക്താത്മാക്കളുമായി സംസർഗത്തിലാവുകയും ചെയ്യുന്ന ഒരു ഭക്തനും ഭൗതിക ലോകത്തിലെ പരിമിതമായ ചുറ്റുപാടുകളിൽ ഒരിക്കലും ആകർഷിതനാവുകയില്ല. ഇവിടെ പറയുന്നു, എങ്കിലും സംസർഗത്തെയോ ഇന്ദ്രിയ കർമ്മത്തെയോ അപേക്ഷിച്ച് മെച്ചമായ അഥവാ വരിഷ്ഠമായ ഒന്നിനെ പകരം വെക്കാൻ എന്തിനു സാധിക്കില്ല? ഈ കാരണസാഗരത്തിനോ അല്ലെങ്കിൽ നിരാകാര ബ്രഹ്മജ്യോതിസിനോ സാധിക്കില്ല. ശമിപ്പിക്കാൻ സാധ്യമല്ലാത്ത ഇന്ദ്രിയ സുഖാസ്വാദനങ്ങളിൽ ആസക്തനായിക്കൊണ്ട് ഈ ജനന മരണ ചക്രത്തിൽ ഒരിക്കൽ കൂടി സംസക്തനായി തീരാൻ നിയതമായ ഭൗതിക ലോകത്തിനുള്ളിൽ വ്യക്തിശൂന്യവാദി വീണ്ടും നിപതിക്കും. അപ്പൊ ഈ വ്യക്തിശൂന്യത്തിലേക്ക്, നമ്മൾ നിരാകാര ബ്രഹ്മത്തിലേക്ക് പോയാലും നമുക്ക് എന്ത് വരും? വീണ്ടും നമ്മൾ ജന്മം എടുക്കേണ്ടതായിട്ട് വരും. കാരണം നമ്മളെ ഇന്ദ്രിയ സുഖാസ്വാദനങ്ങൾ ശമിപ്പിക്കാൻ സാധിക്കാത്ത ഇന്ദ്രിയാസുഖങ്ങളിൽ ആസ്വാദനായിട്ട് ആ ജനന മരണ ചക്രത്തിൽ കൂടി ഒരിക്കൽ കൂടി സമുക്തനായി തീരാനായിട്ട്, അതായത് നിയതമായിട്ടുള്ള ആ ഭൗതിക ലോകത്തിനുള്ളിൽ വ്യക്തി ശൂന്യവാദി എന്ത് വരും? വീണ്ടും ജനിക്കും. അപ്പൊ ഭഗവാന്റെ ആ ബ്രഹ്മം പരമാത്മാ ഭഗവാൻ, അതില് ആ ബ്രഹ്മത്തിൽ ലയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി യോഗി ആരാണ്? ആ വ്യക്തിക്ക് എന്ത് വരും? വീണ്ടും എവിടേക്ക് വരേണ്ടി വരും? ഈ ഭൗതിക ലോകത്തില് വീണ്ടും വരേണ്ടതായിട്ട് വരും. എന്നാൽ ഭക്തിയുടെ സേവനത്തിൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ അതീന്ദ്രിയമായി നിയുക്തമാക്കി ഭഗവത്ധാമത്തിൽ പ്രവേശിക്കുകയും അവിടെ പരമദിവ്യോത്തമ പുരുഷനും നിത്യമുക്താത്മാക്കളുമായി സംസർഗത്തിലാവുകയും ചെയ്യുന്ന ഒരു ഭക്തനും ഭൗതിക ലോകത്തിലെ പരിമിതമായ ചുറ്റുപാടുകളിൽ ഒരിക്കലും ആകർഷിതനാകുന്നില്ല. നേരെ മറിച്ച് സ്വന്തം ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിട്ട്, ഇന്ദ്രിയങ്ങളെ അതീന്ദ്രിയമാക്കിയിട്ട് നിയുക്തമായിട്ട് ഭഗവാന്റെ ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്ന, ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുത്തുന്ന ഒരു ഭക്തൻ പരമദിവ്യോത്തമ പുരുഷനും നിത്യ ആത്മാക്കളുമായിട്ടുള്ള ആവാനും ആ ഭക്തൻ ഒരിക്കലും എന്തുണ്ടാവില്ല? ഈ ഭൗതിക ലോകത്തിലെ പരിമിതമായ ചുറ്റുപാടുകളിൽ ഒരിക്കലും ആ ഭക്തൻ ഒരിക്കലും ആകർഷിതനാവില്ല. ഭഗവത്ഗീത 8:15 സ്ഥിരീകരിച്ചിരിക്കുന്ന ഇതേക്കുറിച്ച് ഭഗവാൻ ഇപ്രകാരം അരുളി ചെയ്യുന്നു: ഭക്തിയോഗം കൊണ്ട് എന്നെ പ്രാപിച്ച മഹാത്മാക്കൾ പരിപൂർണത നേടിയവരാകയാൽ പിന്നീട് ഒരിക്കലും ദുഃഖപൂർണവും അസ്ഥിരവുമായി ലോകത്തിലേക്ക് തിരിച്ചു വരില്ല. ആകയാൽ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം ഭഗവത് സംസർഗം പ്രാപ്തമാക്കുകയല്ലാതെ മറ്റൊന്നുമല്ല. ഭഗവത് സേവനത്തിൽ പൂർണ്ണമായി നിമഗ്നനാകയാൽ ഭക്തിയോഗിക്ക് ജ്ഞാനം അല്ലെങ്കിൽ യോഗ പോലുള്ള മറ്റു മോക്ഷ പ്രക്രിയയിൽ യാതൊരു ആകർഷണവുമില്ല. ഒരു പരിശുദ്ധ ഭക്തൻ ഭഗവാന്റെ 100% ഭക്തൻ എന്നതിലുപരി മറ്റൊന്നുമല്ല. അപ്പൊ ഭഗവത്ഗീത 8:15 പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഭക്തിയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിച്ച മഹാത്മാക്കള് പരിപൂർണത നേടിയവരായതുകൊണ്ട് തന്നെ അവർക്കൊരിക്കലും എന്ത് വരില്ല? ദുഃഖപൂർണവും അസ്ഥിരവുമായി ഈ ലോകത്തിലേക്ക് തിരിച്ചു വരേണ്ടതായിട്ട് വരില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം അവരുടെ എന്താണ്? ഭഗവാന്റെ സംസർഗം പ്രാപ്തമാക്കാന്നല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ അങ്ങനെ ഭഗവത് സേവനത്തിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്ന ഒരു ഭക്തിയോഗിക്ക്
ജ്ഞാനം അല്ലെങ്കിൽ യോഗ പോലുള്ള മറ്റ് മോക്ഷ പ്രക്രിയയിലൊന്നും എന്തുണ്ടാവില്ല, ഒരിക്കലും യാതൊരു വിധത്തിലുള്ള ആകർഷണം ഉണ്ടാവില്ല. ഒരു പരിശുദ്ധ ഭക്തനെ സംബന്ധിച്ച് 100% ഭഗവാന്റെ സേവനം ചെയ്യുക ഒരു ഭക്തൻ എന്നതിലുപരി വേറൊന്നും ആരാഗ്രഹിക്കില്ല. ഒരു പരിശുദ്ധ ഭക്തൻ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ 100% ഭക്തൻ എന്നതിലുപരി ഒന്നുമല്ല. അപ്പൊ ഭക്തൻ തന്നെയാണ്, അതായത് ഭഗവാന്റെ സേവനം തന്നെയാണ് ആരുടെ ലക്ഷ്യം, ഒരു ഭക്തന്റെ ലക്ഷ്യം എന്ന് പറയും. വേറെ ഒന്നും ആ ഒരു ഭക്തനെ സംബന്ധിച്ച് ആകർഷണീയമല്ല. ഈ ശ്ലോകത്തിലെ ശാന്തം, ആനന്ദം എന്നീ പദങ്ങളിൽ നാം അധികം ശ്രദ്ധ ചെലുത്തേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്ന ശാന്തം, ആനന്ദം എന്നീ പദങ്ങളില് അധികം ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തിന് ഭക്തന്റെ മേൽ സമാധാനം, സംതൃപ്തി എന്നീ 2 സുപ്രധാന അനുഗ്രഹങ്ങൾ ചൊരിയാൻ കഴിയുമെന്ന് അവ സൂചിപ്പിക്കുന്നു. പരമോന്നതനുമായി ഏകത്വം അഥവാ ഐക്യത്തിലായി തീരുവാൻ അതിയായി അഭിലഷിക്കുന്നവനാണ് വ്യക്തിശൂന്യവാദി. അല്ലെങ്കിൽ പരമോന്നതനാകാൻ അവൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നാൽ അത് കാൽപ്പനിക മാത്രമാണ്. നിരവധി യോഗാശക്തികളാൽ ഭാരഗ്രസ്തരാണ് അപൂർവ യോഗികൾ. ആകയാൽ അവർക്ക് ശാന്തിയോ സംതൃപ്തിയോ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ പരമപരിപൂർണന്റെ സംസർഗത്താൽ ഭക്തന് പരിപൂർണ സമാധാനവും സംതൃപ്തിയുള്ളവനായി തീരാൻ സാധിക്കും. ആയതിനാൽ പരിപൂർണനിൽ വിലയിക്കുന്നതിലോ ചില അപൂർവ യോഗാശക്തികൾ ആർജിക്കുന്നതിലോ ഭക്തന് യാതൊരു താല്പര്യമുണ്ടാവില്ല. ഇവിടെ പറയുന്നു, ഈ ശ്ലോകത്തിൽ പറയുന്ന 2 വാക്കുകൾ പറയാണ്, ശാന്തം, ആനന്ദം. ഈ പദങ്ങള് വളരെയധികം ശ്രദ്ധ ചെലുത്തിയിട്ട് പറയാണ്. അതെന്താണ് പറയണത്, ഭഗവാന്റെ ഭക്തിയുടെ സേവനത്തില് ഭക്തന്റെ മേൽ സമാധാനം, സംതൃപ്തി ഈ 2 സുപ്രധാന അനുഗ്രഹങ്ങൾ ചൊരിയാനായിട്ട് കഴിയുന്നതാണ് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനത്തിലൂടെ എന്ത് സാധിക്കാണ്, ഒരു ഭക്തന് സമാധാനവും സംതൃപ്തി ഈ 2 അനുഗ്രഹങ്ങൾ ഭക്തന് കിട്ടാണ്. പരമോന്നതനുമായിട്ട് ഏകത്വം അഥവാ ഐക്യത്തിലായി തീരുവാൻ അതിയായി അഭിലാഷിക്കുന്നവനാണ് ആര്, വ്യക്തിശൂന്യവാദി. അപ്പൊ ഭഗവാനുമായിട്ട് അല്ലെങ്കിൽ പരമോന്നതനായിട്ട് ഏറ്റവും ഐക്യത്തിലായി തീരാൻ ആഗ്രഹിക്കുന്നവനാണ് വ്യക്തിശൂന്യവാദി. അല്ലാന്ന് വെച്ചിട്ട് അല്ലാതെ ഇനി എന്ത് പറയാം, പരമോന്നതനാകാൻ അവൻ അതിയായി ആഗ്രഹിക്കുന്നു. എന്നാൽ അതെങ്ങനെയാണ്, കാൽപ്പനിക മാത്രമാണത്. അത് കാൽപ്പനികമായിട്ട് മാത്രമുള്ള ഒരു കാര്യമാണ്. നിരവധി യോഗാശക്തികൾ കൊണ്ട് ഭാരഗ്രസ്തനാണ് അപൂർവ യോഗി. അതുകൊണ്ട് തന്നെ അവർക്ക് എന്ത് ലഭിക്കണമെന്നില്ല, ശാന്തിയോ സംതൃപ്തിയോ ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ ഇവിടെ എന്താ പറഞ്ഞത്, പരിപൂർണന്റെ ഭഗവാന്റെ സംസർഗത്താൽ ഒരു ഭക്തനെ സംബന്ധിച്ച് എന്ത് കിട്ടും, പരിപൂർണ സമാധാനവും സംതൃപ്തിയുള്ളവനായിട്ട് തീരാനായിട്ട് ഒരു ഭക്തന് സാധിക്കും. പക്ഷെ ആർക്ക് സാധിക്കില്ല, ഒരു യോഗിക്ക് സാധിക്കണമെന്നില്ല. യോഗിക്ക് അതൊക്കെ എന്താണ് പറഞ്ഞ, കാൽപ്പനികമായിട്ടാണ് പറയുന്നത് അതെല്ലാം. അപ്പൊ നിരവധി യോഗാശാസ്ത്രങ്ങളിലെ ഭാരഗ്രസ്തനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് എന്ത് സാധിക്കണമെന്നില്ല, ശാന്തിയും സംതൃപ്തിയും ഉണ്ടായിരിക്കണമെന്നില്ല. പക്ഷെ ഒരു ഭക്തനെ സംബന്ധിച്ച് പരിപൂർണ സമാധാനവും സംതൃപ്തി ഉള്ളവനായി തീരും. അതുകൊണ്ട് തന്നെ ഒരു ഭക്തൻ എന്താഗ്രഹിക്കുന്നില്ല, ഭഗവാനില് ആ പരിപൂർണനില് വിലയിക്കുന്നതിനോ യോഗാശക്തികൾ ആർജിക്കുന്നതിനോ ആർക്ക് താല്പര്യം ഉണ്ടാവില്ല, ഒരിക്കലും ഒരു ഭക്തനെ സംബന്ധിച്ചിടത്തോളം താല്പര്യം ഉണ്ടാവില്ല. മറ്റെല്ലാ ആകർഷണങ്ങളിൽ നിന്ന് അഥവാ പ്രലോഭനങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് ഭഗവത് പ്രേമപ്രാപ്തി അർത്ഥമാക്കുന്നത്. ഒരു ബദ്ധജീവാത്മാവിന് ധർമ്മനിഷ്ഠനായ ഒരു വ്യക്തിയായി തീരുക, സമ്പന്നനായുക, അല്ലെങ്കിൽ ഒന്നാന്തരം ആസ്വാദകനാവുക, അല്ലെങ്കിൽ സ്വയം ഈശ്വരനായി തീരുക, അതുമല്ലെങ്കിൽ യോഗികളെ പോലെ ശക്തനായി തീരുക, അത്ഭുത കർമ്മത്താൽ ഏതും പ്രവർത്തിക്കുകയും പ്രാപ്തമാക്കുകയും ചെയ്യുക എന്നീ നിരവധി അഭിലാഷങ്ങളുണ്ട്. എന്നാൽ നിലീനമായ ഭഗവത് പ്രേമത്തെ പുനരുജ്ജീവിക്കാൻ യഥാർത്ഥമായും ആഗ്രഹിക്കുന്ന ഭാവികാലപ്രാപിനായ ഭക്തൻ ഈ എല്ലാ അഭിലാഷങ്ങളെയും നിരാകരിക്കണം. പരിശുദ്ധനല്ലാത്ത ഭക്തൻ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭൗതിക സംഗതികളെയും ഭക്തിയാലുള്ള പരിപൂർണതയാൽ കാക്ഷിക്കുന്നു. എന്നാൽ ഭൗതിക ആഗ്രഹങ്ങളുടെ സ്വാധീന പ്രവാഹം, വ്യക്തിശൂന്യ ചിന്ത അഥവാ നിരാകാര ഊഹാപോഹങ്ങൾ, യോഗാശക്തികളുടെ പ്രാപ്തി എന്നീ മുകളിൽ സൂചിപ്പിച്ച മാലിന്യങ്ങളുടെ യാതൊരു ലാഞ്ചയും ഭക്തനില്ല. ശുദ്ധ ഭക്തിയുടെ സേവനത്താൽ അല്ലെങ്കിൽ പ്രേമത്തിലുള്ള പാണ്ഡിത്യം നൽകുന്ന പരിശ്രമത്താൽ ഒരുവന് ഈശ്വരപ്രേമം അഥവാ ഭഗവത് പ്രേമം എന്ന അവസ്ഥ പ്രാപ്തമാക്കാൻ കഴിയും. അപ്പോൾ പറയുന്നു, മറ്റെല്ലാ ആകർഷണങ്ങളിൽ അഥവാ പ്രലോഭനങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണമായ സ്വാതന്ത്ര്യമാണ് എന്തുകൊണ്ട് അർത്ഥാക്കുന്നത്, ഭഗവത് പ്രേമ പ്രാപ്തി. ഭഗവത് പ്രേമം പ്രാപിക്കാന്ന് പറഞ്ഞാൽ പിന്നെ നമുക്ക് എന്തില്ല, വേറെ ഒന്നിനോടും നമുക്ക് ആകർഷണങ്ങളില്ല. കാരണം ഭഗവാനേക്കാളും മുകളിൽ നമുക്കൊന്നും കാണാനായിട്ട് പിന്നെ സാധിക്കില്ല. അപ്പോൾ അതിനാണ് നമുക്ക് എന്ത് പറയാ, ഭഗവത് പ്രേമം പ്രാപ്തമാക്കാന്ന് പറയുന്നത്. ഒരു ബദ്ധജീവാത്മാവിന് ധർമ്മനിഷ്ഠനായ ഒരു വ്യക്തിയായി തീരുക,
സമ്പന്നനാവുക, അല്ലെങ്കിൽ ഒന്നാന്തരം ആസ്വാദകനാവുക, സ്വയം ഈശ്വരനായി തീരുക, യോഗികൾ പോലെ ശക്തനായി തീരുക, അത്ഭുത കർമ്മങ്ങൾ എന്തും ഏതും പ്രവർത്തിക്കുക, പ്രാപ്തമാക്കുക. ഇങ്ങനെ കുറെ ആഗ്രഹങ്ങൾ ആർക്കുണ്ട്? ഒരു ബദ്ധ ജീവാത്മാവിനുണ്ട്. ആ ബദ്ധ ജീവാത്മാവിന് കുറെ ആഗ്രഹങ്ങളുണ്ട് ഈ പറഞ്ഞ പോലെയുള്ള. എന്നാൽ നിലീനമായ ഭഗവത് പ്രേമത്തെ പുനരുജ്ജീവിപ്പിക്കാൻ യഥാർത്ഥമായും ആഗ്രഹിക്കുന്ന ഭാവികാല പ്രാപ്തനായ ഭക്തൻ ഈ എല്ലാ അഭിലാഷങ്ങളെയും നിരാകരിക്കണം. പക്ഷെ ഒരു ഭക്തൻ എന്ത് ചെയ്യണം? ഇത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങളെയും എന്ത് ചെയ്യുക? നിരാകരിക്കുന്ന വ്യക്തിയാണ് ആര്? ഭക്തൻ എന്ന് പറയുന്നത്. പരിശുദ്ധനല്ലാത്ത ഭക്തൻ മുകളിൽ പ്രസ്താവിച്ച എല്ലാ ഭൗതിക സംഗതികളായും ഭക്തിയാലുള്ള പരിപൂർണതയാൽ കാക്ഷിക്കുന്നു. അപ്പൊ മുകളില് പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങള്, പരിശുദ്ധനല്ലാത്തൊരു ഭക്തൻ മുകളിൽ പ്രസ്താവിച്ച ഈ ഭൗതികമായിട്ടുള്ള എല്ലാ സംഗതികളെയും എന്താണ്? ഭക്തിയാലുള്ള പരിപൂർണതയാൽ കാക്ഷിക്കുന്നു. എന്നാൽ ഭൗതിക ആഗ്രഹങ്ങളുടെ സ്വാധീന പ്രവാഹം, വ്യക്തിശൂന്യ ചിന്ത അഥവാ നിരാകാര ഊഹാപോഹങ്ങൾ, യോഗാശക്തിയുടെ പ്രാപ്തി എന്നീ മുകളിൽ സൂചിപ്പിച്ച മാലിന്യങ്ങളുടെ യാതൊരു ലാഞ്ചനയും ആർക്കുണ്ടാവില്ല? ഒരു ഭക്തനിൽ ഉണ്ടാവില്ല. ഭക്തനില് ഈ പറഞ്ഞതൊന്നും ഉണ്ടാവില്ല. ഭൗതികമായിട്ടുള്ള യാതൊരുവിധ ആഗ്രഹങ്ങളോ നിരാകാര ഊഹാപോഹങ്ങളോ യോഗാശക്തികൾ പ്രാപ്തമാക്കാന്നുള്ള ആഗ്രഹങ്ങളൊന്നും ആർക്കില്ല. അത്തരത്തിലുള്ള യാതൊരു ആഗ്രഹങ്ങളും മാലിന്യങ്ങളുടെ യാതൊരു ലാഞ്ചനയും ഭക്തനില്ല. ശുദ്ധ ഭക്തിയുടെ സേവനത്താൽ അല്ലെങ്കിൽ പ്രേമത്തിലുള്ള പാണ്ഡിത്യം നൽകുന്ന പരിശ്രമത്താൽ ഒരുവൻ ഈശ്വരപ്രേമം അഥവാ ഭഗവത് പ്രേമം എന്ന അവസ്ഥ പ്രാപ്തമാക്കാൻ സാധിക്കും. അപ്പൊ ശുദ്ധമായ ഭക്തിയുടെ സേവനത്തിലൂടെ അല്ലെങ്കിൽ പ്രേമത്തിലുള്ള പാണ്ഡിത്യം നൽകുന്ന പരിശ്രമത്തിലൂടെ ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവത് പ്രേമ അവസ്ഥ പ്രാപ്തമാക്കാനായിട്ട് ഒരു വ്യക്തിക്ക് സാധിക്കും. ഇനിയും വ്യക്തമായി പറഞ്ഞാൽ ഭഗവത് പ്രേമാവസ്ഥ പ്രാപ്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ ഭൗതിക സുഖാസ്വാദനങ്ങളിലുള്ള എല്ലാ ആഗ്രഹങ്ങളും നിശ്ചയമായും ഉപേക്ഷിക്കണം. അപ്പോൾ എന്താ പറയുന്നത്? ഭഗവത് പ്രേമമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യണം? ഭൗതികമായ സുഖാസ്വാദനത്തിനുള്ള ആഗ്രഹങ്ങള് ഉപേക്ഷിക്കണം. മറ്റു ദേവന്മാരെ ആരാധിക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കണം. പരമദിവ്യോത്തമ പുരുഷന്റെ ആരാധനയിൽ മാത്രം സ്വയം സമർപ്പിക്കണം. ഭഗവാനുമായി ഏകത്വം പ്രാപിക്കണമെന്നും ലോകത്തിന്റെ ക്ഷണഭംഗുരമായ ആരാധന നേടാനായി മാത്രം ചില അത്ഭുത ശക്തികൾ നേടണമെന്നും കാക്ഷിക്കുന്ന വിഡ്ഢിത്തമായ ആശയത്തെ ഒരുവൻ നിശ്ചയമായും ഉപേക്ഷിക്കണം. ഒരു ശുദ്ധഭക്തൻ യാതൊരുവിധ ഫലകാംക്ഷയും കൂടാതെ ഭഗവത് സേവനത്തിൽ മാത്രം പ്രസന്നതയോടെ വ്യാപൃതനായിരിക്കുന്നു. ഇത് ഈശ്വരപ്രേമം, ഭഗവത് പ്രേമം അല്ലെങ്കിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ശാന്തവും ആനന്ദവും, അതായത് സമാധാനപൂർണവും ആനന്ദ നിർഭരവുമായ അവസ്ഥ കൊണ്ടുവരുന്നു. അപ്പൊ ഒരു വ്യക്തിക്ക് ആനന്ദ നിർഭരമായ പൂർണ്ണമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ എന്ത് വേണം? ഇവിടെ ആദ്യം പറഞ്ഞു വ്യക്തിപരമായിട്ടുള്ള പറയാണ്. എന്താണ് അത് വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ ഭഗവത് പ്രേമാവസ്ഥ പ്രാപ്തമാക്കണമെങ്കിൽ ഭൗതികമായ ആസ്വാദനങ്ങളെല്ലാം അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ ഉപേക്ഷിക്കുക. ദേവന്മാരെ ആരാധിക്കുന്നതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക. പിന്നെ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാന് സ്വയം സമർപ്പിക്കുക. പിന്നെ ഭഗവാനുമായിട്ട് ഏകത്വം പ്രാപിക്കുക. അതല്ലെങ്കിൽ ക്ഷണഭംഗുരമായിട്ടുള്ള ആരാധന നേടാനായിട്ടുള്ള അത്ഭുത ശക്തികൾ നേടണമെന്നുള്ള ആഗ്രഹം, അത്തരത്തിലുള്ള വിദ്യുത്തമായിട്ടുള്ള ആഗ്രഹങ്ങൾ അല്ലെങ്കിൽ ആശയങ്ങളെ ഉപേക്ഷിക്കുക. പിന്നെ ശുദ്ധഭക്തൻ യാതൊരുവിധ ഫലകാംക്ഷയും കൂടാതെ ഭഗവാന്റെ സേവനത്തിൽ മാത്രം വ്യാപൃതനായിരിക്കുക. അങ്ങനെ ഈശ്വരപ്രേമം, ഇത് ഈശ്വരപ്രേമം ഭഗവത് പ്രേമം അല്ലെങ്കിൽ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ശാന്തതയും അതുപോലെ തന്നെ ആനന്ദവും നേടാനായിട്ട്, അതായത് സമാധാനപൂർണമായിട്ടും ആനന്ദ നിർഭരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാനായിട്ട് ഒരു ഭക്തനെ സഹായിക്കും. അപ്പോൾ ഇവിടെ മെയിനായിട്ട് എന്താ നമുക്ക് പറഞ്ഞത്? ഭഗവാന്റെ പ്രേമം പ്രാപ്തമാക്കാനായിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളാണ് നമ്മൾ അതിന്റെ പിന്നാലെ കൊണ്ടുപോകുന്നത്. അപ്പൊ സുഖാസ്വാദനത്തിനുള്ള ആഗ്രഹങ്ങൾ നമ്മൾ ഉപേക്ഷിക്കണം. പിന്നെ പറയുന്നു ദേവന്മാരെ ആരാധിക്കുന്നതിൽ ഒഴിഞ്ഞിരിക്കും. ഇത് അത്രയും മുന്നിലേക്ക് എത്തിയിട്ടുള്ള ഭക്തന്മാരെ കുറിച്ചാണ് പറയുന്നത്. നമുക്കിതൊന്നും ബാധകമല്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരു പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. കാര്യങ്ങൾ നമുക്ക് ബാധകമല്ല. നമ്മൾ ആദ്യം ഒരു ഭക്തനാവണം. ഹരേ കൃഷ്ണ. ആദ്യം ഒരു ഭക്തനായിട്ട് മാറണം. അതിനുശേഷം നമുക്ക് ഇതൊക്കെ എടുക്കാൻ സാധിക്കുള്ളൂ. അതുവരെ നമുക്ക് ഇതൊന്നും ബാധകമല്ല. നമ്മളിപ്പോ എന്ത് ചെയ്യാം? ആദ്യം ഭക്തനാവാൻ ശ്രമിക്കുക. അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യേണ്ടത്. നമ്മളെ ഫസ്റ്റ് സ്റ്റെപ്പിലാണ് നമ്മൾ നിൽക്കണല്ലേ. നാമജപം തന്നെ നമ്മൾ അപരാധം ഇല്ലാണ്ടായിട്ടില്ല. അപ്പൊ അതൊക്കെ മാറ്റി ഓരോന്ന് ചെയ്ത് നമുക്ക് അതിലെത്താം. നമ്മുടെ മംഗളാരത്തിന്റെ അറ്റൻഡൻസ് ഇപ്പൊ ഭയങ്കര കുറവാണ്. മഴയൊക്കെ മാറിയില്ലേ?
നല്ല മഴയാണ്. രാവിലെ ഇപ്പോഴും മഴയാ. മാറിയിട്ടില്ല. മഴയുണ്ട് ഭയങ്കര മഴയായിരുന്നു രാത്രി മുഴുവൻ. മഴ ഇന്നലെ 2 ദിവസമായിട്ട് 159 160 പേരെ കയറുന്നുള്ളൂ. അല്ലെങ്കിൽ 180 200 പേരിന്റെ അടുത്ത് ഉണ്ടായിരുന്നു. പിന്നെയാണ് നമ്മുടെ പുതിയവര് കയറുന്നത് എടുക്കുന്നത്. പക്ഷെ ഇപ്പൊ 150 പേര്, അതായത് സ്ഥിരമായിട്ട് കയറിയിരുന്നവരിപ്പോ 50 പേരോളം വരുന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മഴയുടെ ആണോ, മഴ കുറഞ്ഞില്ലേ? ഇല്ല, രാവിലെ മഴയുണ്ട്. ഇപ്പൊ മഴയുണ്ട്. രാവിലെ നല്ല മഴയായിരുന്നു. മഴ 3-4 ദിവസമായിട്ട് ഇപ്പൊ അത്രേ വരുന്നത്. ഇവിടെ ഇപ്പൊ മഴ കുറവാ മാതാജി. മഴ കുറവാണ്. കോഴിക്കോട്. അതെ. ആ